ഹായ് ഫ്രണ്ട്സ്, Mallu.europe.trucker ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ വീഡിയോയിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ 3 ദിവസത്തെ ക്ലാസ്സും എക്സാമൊക്കെ കഴിഞ്ഞ് നമ്മുടെ റൂമിൽ തിരിച്ചെത്തി. അപ്പോൾ അവിടെ നിന്ന് പോരുന്ന കാഴ്ചയും പിന്നെ റെയിൽവേ സ്റ്റേഷനിൽ കുറച്ച് കാഴ്ചയും ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ. ഇനി നമുക്കൊരു 3 ദിവസം എനിക്കൊക്കെ ഒരു 3 ദിവസം ലീവാണ്. നാളെ മുതൽ ക്രിസ്മസ് പ്രമാണിച്ച് നമുക്ക് 3 ദിവസം ലീവാണ്. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സുമായിട്ട് ഷെയർ ചെയ്യുക. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് റൂമിൽ നിന്ന് ഇറങ്ങാൻ നിൽക്കണം. അങ്ങനെ ഞാൻ സാധനങ്ങൾ പാക്ക് ചെയ്യുന്നതിന് മുമ്പായിട്ട് വാഷ്റൂം വരെ പോയപ്പോൾ നമ്മുടെ കൂടെ ഒരു ഉസ്ബാക്കിസ്ഥാൻ ഫ്രണ്ട് ഉണ്ട്, അവനെതിൽ കാണിക്കാം. സുഹൃത്താണ് കേട്ടോ, ഉസ്ബാക്കിസ്ഥാൻ. നമസ്തേ നമസ്തേ ഇന്ത്യൻ പീപ്പിൾ. ഇവൻ ആകെ അറിയുന്നത് നമസ്തേയാണ്. ഇവൻ നമ്മളെ കണ്ടിട്ടുണ്ടെങ്കിൽ എപ്പോഴും നമസ്തേ പറയണ്ടവൻ. ഇവന്റെ പേര് ഒയ്ബെക്. ഒയ്ബെക്. മച്ചാനോട്ട് നമ്മൾ പോണ്. അപ്പോൾ ഗൈസ്, നമ്മുടെ ടാക്സി ഇവിടെ പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്. നമ്മുടെ മച്ചാൻ സാധനങ്ങളൊക്കെ ഡിക്കിയിൽ വെച്ച് ഹെൽപ്പ് ചെയ്ത് യാത്ര. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ മച്ചാനോട് യാത്രയൊക്കെ പറഞ്ഞ് പോകുന്നത്. ഇനി നമ്മൾ പോകുന്നത് നേരെ റെയിൽവേ സ്റ്റേഷനിലോട്ടാണ്. നമുക്ക് ട്രെയിൻ എപ്പോഴാണെന്ന് അറിയില്ല. അവിടെ ചെന്നിട്ട് വേണം നമുക്ക് അന്വേഷിക്കാനായിട്ട്. സിറ്റിയിലൂടെയാണ് നമ്മുടെ യാത്ര. അപ്പോൾ സിഗ്നൽസ് കൂടുതലാണ്. ട്രാം പോകുന്നതാണ് നമുക്ക്. അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തി ടിക്കറ്റൊക്കെ എടുത്ത് 12:30 അടുത്താണ് നമ്മുടെ ട്രെയിനിൻ്റെ സമയം. അപ്പോൾ നമുക്കിവിടെ സമയം നോക്കാനായിട്ട് ഇവിടെ ബോർഡൊക്കെ ഇതിലുണ്ട്. നമുക്ക് പിന്നെ നമുക്ക് ടിക്കറ്റ് കൗണ്ടറിൻ്റെ അടുത്ത് സ്ക്രീൻ അവൈലബിൾ ആണ്. അതിൽ നമുക്ക് ചെക്ക് ചെയ്യാം. ഇവിടെ നമുക്ക് 11 പ്ലാറ്റ്ഫോമാണ് വരുന്നത് കേട്ടോ. പോസ്റ്റ്മാൻ റെയിൽവേ സ്റ്റേഷനാണിത്. നമുക്ക് ഏകദേശം ഒരു 2-2.5 മണിക്കൂർ വെയിറ്റിംഗ് ഉണ്ട്. നമ്മൾ കുറച്ച് നേരത്തെയാണ്, കാരണം ട്രെയിനിൻ്റെ ടൈം അറിയാത്ത കാരണം കൊണ്ട് നേരത്തെ വന്നത്. അപ്പോൾ അങ്ങനെ ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുമ്പോഴാണ് ഒരു പ്രാവ് കണ്ടത് നമ്മുടെ അടുത്ത്. ഞാൻ ചുമ്മാ കൈ കാണിച്ചപ്പോൾ കൈയിനടുത്തൊക്കെ വന്ന ആശാൻ നടപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വെയിറ്റിംഗ് ആണ്. പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ സുഹൃത്തുക്കൾ, സബ്സ്ക്രൈബേഴ്സ്, ഫ്രണ്ട്സ് എവിടെയും കൊണ്ട് യൂറോപ്പിലേക്ക് വരാൻ ലക്ഷ്യമായിട്ട് എവിടെയും കൊണ്ട് കാശ് കളയരുത്. നമ്മൾ അത്ര ട്രസ്റ്റഡ് ആയിട്ടുള്ളിടത്ത് മാത്രം പോയിട്ട് അന്വേഷിച്ചറിഞ്ഞ് ഏൽപ്പിക്കുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് ചെയ്യാം. ഞാനതിന് റീപ്ലൈ തരുന്നതാണ് ഷുവറായിട്ട്. അപ്പോൾ എനിക്കറിയാവുന്നത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരും. ഡൗട്ടൊക്കെ ചോദിച്ച് ക്ലിയർ ആക്കുക. അങ്ങനെ നമ്മുടെ ട്രെയിൻ വന്നിട്ടുണ്ട്. നമ്മൾ നേരെ റൂമിലേക്ക് തിരിക്കുകയാണ്. പിന്നെ നിങ്ങളിൽ ആരെങ്കിലും, നമ്മുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ട് ഞാൻ മുമ്പൊരു ഏജൻസി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി നിങ്ങളിൽ ആരെങ്കിലും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡ്രൈവേഴ്സ് ഉണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് ചെയ്യാൻ ഇൻസ്റ്റയിൽ. അപ്പോൾ ഞാൻ നിങ്ങൾക്കൊരു ഏജൻസി കൂടെ സജസ്റ്റ് ചെയ്യാം എൻ്റെ അറിവിലുള്ളത്. അപ്പോൾ ഗൈസ്, അടുത്തൊരു വീഡിയോയുമായി നമ്മൾ വീണ്ടും കാണുന്നതുവരെ ബൈ.